ഹായ് എവരിവൺ, നമ്മളിന്ന് ഫിഫ്ത് സെമസ്റ്റർ ബി എസ് സി മാത്തമെറ്റിക്സിൻ്റെ ജോമെട്രി എന്നുള്ള പേപ്പറിലെ അഫൈൻ ട്രാൻസ്ഫർമേഷൻ്റെ ഇമേജ് എങ്ങനെ കണ്ടുപിടിക്കാം, ഒരു അഫൈൻ ട്രാൻസ്ഫർമേഷൻ തന്നാൽ നമുക്ക് അതിൻ്റെ ഇമേജ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ള ഒരു ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു അഫൈൻ ട്രാൻസ്ഫർമേഷൻ തന്നിട്ടുണ്ടാവും. നമുക്കറിയാം അഫൈൻ ട്രാൻസ്ഫർമേഷൻ എന്ന് പറഞ്ഞാൽ ടി ഫ്രം ആർ ടു ടു ആർ ടുയിലേക്കുള്ള ഒരു മാപ്പിംഗ് ആണ്. ആർ ടുവിൽ നിന്ന് ടി ഫ്രം ആർ സ്ക്വയർ ടു ആർ സ്ക്വയർ, ആർ ടു നിന്ന് ആർ ടുയിലേക്കുള്ള ഒരു മാപ്പിംഗ് ആണ് അഫൈൻ ട്രാൻസ്ഫർമേഷൻ. ഇഫ് ടി ഓഫ് എക്സ് ക്യാൻ ബി റിട്ടൺ ആസ് ദ ഫോം എ എക്സ് പ്ലസ് ബി. അപ്പോൾ എ എക്സ് പ്ലസ് ബി എന്ന രൂപത്തിൽ എഴുതാൻ പറ്റാവുന്ന ആർ ടു നിന്ന് ആർ ടുയിലേക്കുള്ള മാപ്പിങ്ങുകളാണ് നമ്മൾ അഫൈൻ ട്രാൻസ്ഫർമേഷൻ എന്ന് പറയുന്നത്. ഇവിടെ എ എന്നുള്ളത് 2x2 ഇൻവേർട്ടിബിൾ മെട്രിക്സ് ആയിരിക്കണം. അപ്പോൾ എ എന്നൊരു 2x2 മെട്രിക്സ് ആണ്, അത് ഇൻവേർട്ടിബിൾ ആവണം. ബി എന്നത് ആർ ടുവിനകത്ത് ഒരു എലമെൻ്റ് ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഇമേജ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത്. അപ്പോൾ ഇമേജ് കാണാൻ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ടി ഇൻവേഴ്സ് എക്സ് ഇസ് ഈക്വൽ ടു എ ഇൻവേഴ്സ് എക്സ് മൈനസ് എ ഇൻവേഴ്സ് ബി. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ്. അപ്പോൾ ഇതൊന്ന് സിംപ്ലിഫൈ ചെയ്തിട്ട് നമുക്ക് എങ്ങനെ എഴുതാം. ആദ്യത്തെ ഇക്വേഷനെ ടി ഓഫ് എക്സ് ഈക്വൽ ടു എ എക്സ് പ്ലസ് ബി നമുക്ക് എങ്ങനെ എഴുതാം. എക്സ് ഡാഷ് ഇസ് ഈക്വൽ ടു എ എക്സ് പ്ലസ് ബി എന്ന് എഴുതാം. തന്ന ഇക്വേഷൻ എക്സ് ഡാഷ് എന്ന് പറഞ്ഞാൽ എക്സ് ഡാഷ് കോമ വൈ ഡാഷ് ഇസ് ഈക്വൽ ടു എ എന്ന മാട്രിക്സ് ഇൻറ്റു എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് കോമ എക്സ് വൈ കോളം മാട്രിക്സ് ആണ് പ്ലസ് ബി. ഈ രൂപത്തിൽ നമുക്ക് തന്ന ഇക്വേഷൻ എഴുതാൻ പറ്റും. അതായത് ടി ഓഫ് എക്സിന് പകരം എക്സ് ഡാഷ് എന്ന് കൊടുക്കുക, ടി ഓഫ് എക്സിന് പകരം നമ്മൾ എന്ത് കൊടുക്കുക എക്സ് ഡാഷ് എന്ന് കൊടുക്കുക. അങ്ങനെ വെച്ചാൽ അതിൻ്റെ ഇൻവേഴ്സ് ഇമേജ് കാണാം, അതായത് ഇമേജ് കാണാൻ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് എക്സ് ഇസ് ഈക്വൽ ടു എ ഇൻവേഴ്സ് എക്സ് ഡാഷ് മൈനസ് എ ഇൻവേഴ്സ് ബി. അപ്പോൾ ഈ ഇക്വേഷനാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ്. ഓക്കെ, നമുക്ക് തന്ന ഇക്വേഷനാണിത്, അത് നമ്മൾ എന്ത് ചെയ്യും ഈ ഇക്വേഷൻ കണ്ടുപിടിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യാൻ നമുക്കൊരു പ്രോബ്ലം നോക്കാം. ഡിറ്റർമിൻ ദ ഇമേജ് ഓഫ് ദ ലൈൻ വൈ ഇസ് ഈക്വൽ ടു 2x അണ്ടർ ദ അഫൈൻ ട്രാൻസ്ഫർമേഷൻ ടി ഓഫ് എക്സ് ഈക്വൽ ടു 4x1 പ്ലസ് 2 മൈനസ് 1. അപ്പോൾ ഇത് ഏത് രൂപത്തിലാണ്? ഇത് എക്സ് ഡാഷ് ഇസ് ഈക്വൽ ടു എ എക്സ് പ്ലസ് ബി രൂപത്തിലാണ്. അപ്പോൾ നമുക്ക് ഈ കണ്ടുപിടിക്കേണ്ടത് വൈ ഇസ് ഈക്വൽ 2x എന്ന ലൈനിൻ്റെ ഇമേജാണ്. അപ്പോൾ നമുക്ക് ഈ ഇക്വേഷൻ നമ്മൾ ലാസ്റ്റ് യൂസ് ചെയ്യുള്ളൂ. നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ അഫൈൻ ട്രാൻസ്ഫർമേഷനാണ് ആദ്യം എടുക്കുക. അപ്പോൾ ഇവിടുന്ന് എ നമുക്ക് എന്തെടുക്കാൻ പറ്റും? എ ഇസ് ഈക്വൽ ടു എ നമുക്ക് എന്ത് ചെയ്യാം 4 1 2 1, അതാണ് നമ്മളെ എ. വട്ട് ഇസ് ബി? ബി ഇസ് ഈക്വൽ ടു 2 മൈനസ് 1. അപ്പോൾ ഇനി നമ്മൾ നമ്മളെ ഇക്വേഷനിൽ കൊടുക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്തെടുത്തു? സൊല്യൂഷൻ എടുക്കുകയാണ്. ലെറ്റ് എക്സ് വൈ ബി എൻ ആർബിട്രി പോയിന്റ് ഓഫ് ദ ലൈൻ വൈ ഇസ് ഈക്വൽ ടു 2x. വൈ ഇസ് ഈക്വൽ ടു 2x എന്ന പോയിന്റിൽ ആ പ്ലെയിനിലെ ഒരു വൈ ഇസ് ഈക്വൽ ടു 2x എന്ന ലൈൻ ഉണ്ടാവില്ലേ, അതൊരു ലൈൻ, അതൊരു ആർബിട്രി പോയിന്റ് ആണ് എക്സും വൈയും. ആ എക്സിൻ്റെ വൈൻ്റെ ഇമേജ് ആണ് എക്സ് ഡാഷ് വൈ ഡാഷ്. ലെറ്റ് എക്സ് ഡാഷ് വൈ ഡാഷ് ബി ദ ഇമേജ് ഓഫ് എക്സ് വൈ അണ്ടർ ടി. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? വി ഹാവ് എക്സ് ഡാഷ് ഇസ് ഈക്വൽ ടു എ എക്സ് പ്ലസ് ബി എന്ന് എഴുതാം. ആ എക്സ് ഡാഷിനാണ് ഇവിടെ എഴുതിയത്. ദാറ്റ് ഈസ് എക്സ് ഡാഷ് ഇസ് ഈക്വൽ ടു സ്മോൾ എക്സ് ഡാഷ് വൈ ഡാഷ് ഇസ് ഈക്വൽ ടു എ എക്സ് പ്ലസ് ബി എന്ന് എഴുതാൻ പറ്റും. ഇനി നമുക്ക് എങ്ങനെ എഴുതാം? നമുക്ക് തന്ന എഴുതാണ് ഗിവൺ ടി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു എ എക്സ് പ്ലസ് ബി വേർ എക്സ് ബിലോങ്സ് ടു ആർ സ്ക്വയർ. എക്സ് ആർ സ്ക്വയറിനകത്ത് എലമെൻ്റ് പറഞ്ഞാൽ എക്സ് കോമ വൈ രൂപത്തിലാവും. അപ്പോൾ അത് നമുക്ക് എക്സ് ഡാഷ് ഇസ് ഈക്വൽ ടു എ എക്സ് പ്ലസ് ബി രൂപത്തിൽ എഴുതാം. എക്സ് ഡാഷ് എന്ന് പറഞ്ഞാൽ എക്സ് ഡാഷ് വൈ ഡാഷ് 4 1 2 1 എക്സ് വൈ എഴുതി. ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള ഇതിൻ്റെ സൊല്യൂഷൻ കാണാൻ നമ്മൾ എന്താ ചെയ്താൽ മതി. നമ്മൾ പറഞ്ഞത് ഈ ഇക്വേഷൻ 1-നെ ഒന്ന് റീ അറേഞ്ച് ചെയ്ത് നമുക്ക് എന്തെഴുതാം? എക്സ് ഇസ് ഈക്വൽ ടു, നമുക്ക് ഇക്വേഷൻ 1 എക്സ് ഡാഷ് ഇസ് ഈക്വൽ ടു ആണ്. എക്സ് ഡാഷ് ഇസ് ഈക്വൽ ടു എ എക്സ് പ്ലസ് ബി, ഇതാണ് നമ്മൾ ഇത്. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ കാണാൻ വേണ്ടി നമ്മൾ എക്സ് ഈക്വൽ ടു നമുക്ക് എന്തെഴുതാം? എ ഇൻവേഴ്സ് എക്സ് ഡാഷ് മൈനസ് എ ഇൻവേഴ്സ് ബി. അപ്പോൾ എന്ത് ചെയ്യുക? ഈ ഇവിടെ എ മാറ്റിയിട്ട് എ ഇൻവേഴ്സ് ആക്കുക, ഇവിടെ ഒരു മൈനസ് എ ഇൻവേഴ്സ് കൊടുക്കുക, ഈ എക്സ് കാണാത്ത എക്സ് ഡാഷും എക്സ് ഡാഷ് കാണാത്ത എക്സും കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇക്വേഷൻ എക്സ് ഇസ് ഈക്വൽ ടു എ ഇൻവേഴ്സ് എക്സ് ഡാഷ് മൈനസ് എ ഇൻവേഴ്സ് ബി. അതിവിടെ കൊടുത്ത് നമ്മൾ വി ക്യാൻ റിട്ടേൺ ആസ് എക്സ് ഇസ് ഈക്വൽ ടു എ ഇൻവേഴ്സ് എക്സ് ഡാഷ് മൈനസ് എ ഇൻവേഴ്സ് ബി. ഇനി അത് നമ്മൾ വാല്യൂ കൊടുക്കുകയാണ്. എക്സ് എന്ന് പറഞ്ഞാൽ കോളമെട്രിക്സ് എക്സ് വൈ ഈക്വൽ ടു
എ ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ 4 1 2 1 ഹോൾ ഇൻവേഴ്സ് അല്ലെ, ഇതാണ് എ, ഈ കാണാണ് എ. അപ്പൊ എയുടെ ഇൻവേഴ്സ് ഇൻറ്റു എക്സ് ഡാഷ്, എക്സ് ഡാഷ് എന്ന് പറഞ്ഞാൽ എക്സ് ഡാഷ് വൈ ഡാഷ് മൈനസ് എ ഇൻവേഴ്സ് ഇൻറ്റു ബി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ എ ഇൻവേഴ്സ് കണ്ടുപിടിക്കണം. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യാം, എ ഇൻവേഴ്സ് കണ്ടുപിടിക്കണം. അപ്പൊ എ ഇൻവേഴ്സ് ഇസ് ഈക്വൽ ടു എ എന്ന് പറഞ്ഞാൽ 4 1 2 1 ഹോൾ ഇൻവേഴ്സ്, ഇതിന് ഇൻവേഴ്സ് ആണ്. അപ്പോൾ ഒരു മെട്രിക്സിന്റെ ഇൻവേഴ്സ്, എയുടെ ഇൻവേഴ്സ് കാണാനുള്ള ഇക്വേഷൻ ആണ് അഡ്ജോയിന്റ് എ ബൈ ഡിറ്റർമിനന്റ് എ. നമ്മൾ അഡ്ജോയിന്റ് എ കണ്ടുപിടിക്കാണ്. അപ്പോൾ നമുക്ക് ഒരു 2 by 2 മെട്രിക്സിന്റെ അഡ്ജോയിന്റ് കാണാനുള്ള എളുപ്പം വഴിയാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും റിവേഴ്സ് ചെയ്ത് എഴുതാം. ഓക്കെ, 4 ഉള്ളിടത്ത് 1 എഴുതാം, 1 ഉള്ളിടത്ത് 4 എഴുതാം. ഓക്കെ, ദെൻ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ നേരെ തിരിച്ചുള്ള ഡയഗണൽ ഈ എലമെൻസിലെ അവിടെ ഉണ്ടെങ്കിൽ ഒരു മൈനസ് കൊടുക്കുക, അത്രേ ഉള്ളൂ, -1 -2 അതാണ് അഡ്ജോയിൻ്റ്. ഓക്കെ, അതായത് എക്സാമ്പിളായിട്ട് പറയാം, അഡ്ജോയിൻ്റ് ഓഫ്, നമുക്ക് എന്ത് ചെയ്യാൻ പറയാണ്, അഡ്ജോയിൻ്റ് ഓഫ് ബി കാണാൻ പറഞ്ഞു. ബി നമുക്ക് തന്നിട്ടുണ്ട് എ ബി സി ഡി, ഇതാണ് ബി. അപ്പോൾ അഡ്ജോയിൻ്റ് ബി കാണാനുള്ള എളുപ്പം വഴി എന്ത് ചെയ്യാം, ഇത് രണ്ടൊന്ന് തിരിച്ചെഴുതുക. അപ്പോൾ ഡി എ എന്ന് വരും. ഇനി ബിയും സിയും അവിടെ തന്നെ എഴുതുക, പക്ഷെ എന്ത് ചെയ്യുക, ഒരു മൈനസ് കൊടുക്കുക, ഇതാണ് അഡ്ജോയിൻ്റ് ഓഫ് എ. ഓക്കെ, എ ഒരു 2 by 2 മെട്രിക്സ് ആണ്, അഡ്ജോയിൻ്റ് ഓഫ് എ കാണാനുള്ള എളുപ്പ വഴിയാണ്. എ ബി സി ഡി ആണെങ്കിൽ എന്ത് ചെയ്യുക, ഇത് രണ്ടുമൊന്ന് ഇൻ്റർചേഞ്ച് ചെയ്ത് എഴുതാം. എയും ബിയും നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഇൻ്റർചേഞ്ച് ചെയ്യുക, ഇത് രണ്ടൊന്ന് ഇൻ്റർചേഞ്ച് ചെയ്യുക, ഇപ്പുറത്ത് എന്ത് കൊടുക്കുക, മൈനസ് കൊടുക്കുക. അപ്പോൾ നമുക്ക് അഡ്ജോയിൻ്റ് ഓഫ് എ കിട്ടും. അപ്പോൾ നമുക്ക് അഡ്ജോയിൻ്റ് ഓഫ് എ നമുക്ക് എന്ത് കിട്ടും, ഇതേപോലെ ചെയ്യുമ്പോൾ 1 -1 -2 4 -1 -2 4 കിട്ടി. ഡിറ്റർമിനൻ്റ് 2 എന്ന് കിട്ടും, കാരണം 4 × 1 - 2 × 1 = 4 - 2 2. അപ്പോൾ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 1/2 -1/2 -1 2. അപ്പോൾ എ ഇൻവേഴ്സ് നമുക്ക് കിട്ടി. ഇതെന്ത് ചെയ്യുക, ഇക്വേഷനിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടി ചെയ്യാണ്ട് എ ഇൻവേഴ്സ് ഇൻറ്റു ബിയും കൂടി കാണാമല്ലേ, അതും കൂടി നമ്മൾ ഓട്ടോമാറ്റിക്കലി കാണുകയാണ്. നമുക്ക് നേരിട്ട് കൊടുക്കാമല്ലോ. സോ എ ഇൻവേഴ്സ് ബി ഈസ് ഈക്വൽ ടു എ ഇൻവേഴ്സ് കിട്ടിയിട്ടുണ്ട് 1/2 - 1/2 - 1 2 ഇൻറ്റു ബി എന്ന 2 - 1. അപ്പോൾ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 1/2 × 2 പ്ലസ് -1/2 × -1. അടുത്ത റോല് -1 × 2 പ്ലസ് 2 × -1. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടുക 1/2 × 1 എന്ന് പറഞ്ഞാൽ 1 വരും. -1/2 × -1 എന്ന് പറഞ്ഞാൽ +1/2. അപ്പോൾ 1 + 1/2 = 3/2 എന്ന് കിട്ടും. ഡിനോമിനേറ്റർ -2 + -2 - 4 എന്ന് കിട്ടും. അപ്പോൾ എ ഇൻവേഴ്സ് ബി നമുക്ക് എന്ത് കിട്ടി, എ ഇൻവേഴ്സ് ബി ഈസ് ഈക്വൽ ടു 3/2 - -4 എന്ന് കിട്ടി. ഓക്കെ, ഇനി എന്ത് ചെയ്യുക, ഈ എ ഇൻവേഴ്സിൻ്റെ വിലയും ഇവിടെ കിട്ടിയ എ ഇൻവേഴ്സിലെ ഇതിൻ്റെ വിലയും ഇതേപോലെ എ ഇൻവേഴ്സ് ബി നമ്മൾ ഇക്വേഷൻ 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. സോ വി ഗെറ്റ് ഇക്വേഷൻ 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുക, വി ഗെറ്റ് എക്സ് വൈ ഇസ് ഈക്വൽ ടു എ ഇൻവേഴ്സ് ഇൻറ്റു എക്സ് ഡാഷ് വൈ ഡാഷ് മൈനസ് എ ഇൻവേഴ്സ് ബി. സോൾവ് ചെയ്യുക. അപ്പോൾ എന്ത് കിട്ടും, 1/2 എക്സ് ഡാഷ് പ്ലസ് -1/2 വൈ ഡാഷ്. അടുത്ത റോല് -1 x - 2 y - പിന്നെ -3/2 - 4 എന്ന് കിട്ടി. ഇതും തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, 1/2 x - 1/2 y - -3/2 -x - 2 y - +4 എന്ന് കിട്ടി. അപ്പോൾ അത് ഏതിനോട് ഈക്വൽ ആണ്, എക്സ് വൈയോട് ഈക്വൽ ആണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും, എക്സ് ഇസ് ഈക്വൽ ടു ഫസ്റ്റ് റോ, വൈ ഇസ് ഈക്വൽ ടു സെക്കൻഡ് റോ എന്ന് പറയാം അല്ലെ. രണ്ട് മാട്രിക്സ് ഈക്വൽ ആവണമെങ്കിൽ അതിൻ്റെ കറസ്പോണ്ടിങ് എലമെൻറ്റ്സ് ഈക്വൽ ആവണം. അപ്പോൾ അവിടെ നമുക്ക് എന്ത് പറയാൻ പറ്റും, ദെയർഫോർ എക്സ് ഇസ് ഈക്വൽ ടു, വി ഗെറ്റ് എക്സ് ഇസ് ഈക്വൽ ടു 1/2 x - -1/2 y - -3/2 എന്നും കിട്ടി. വൈ ഇസ് ഈക്വൽ ടു -x - 2 y - +4 എന്നും കിട്ടി. ഇനി നമുക്ക് സൊല്യൂഷൻ, നമുക്ക് തന്ന ഇപ്പം ഇത്രയും കണ്ടാൽ നമ്മൾ എന്തായി, എ ഇൻവേ ആ ട്രിഗണോമെട്രി നമ്മളെ അഫൈൻ ട്രാൻസ്ഫർമേഷൻ്റെ ഇൻവേഴ്സ് നമ്മൾ കണ്ടുപിടിച്ച പോലെ. ഇനി നമുക്ക് എന്ത് ചെയ്താൽ മതി, നമ്മൾ തന്ന ഇക്വേഷൻ എഴുതാം. നമുക്ക് എന്താ തന്നിട്ടുള്ളത്, ഇപ്പം നമുക്ക് കിട്ടിയത് എക്സും വൈയും കിട്ടി. ഇനി തന്ന ഇക്വേഷൻ എന്താ, തന്ന ഇക്വേഷൻ വൈ ഇസ് ഈക്വൽ ടു 2x ആണ്. ഇനിയാണ് നമുക്ക് തന്ന ലൈൻ എടുക്കണോ, വൈ ഇസ് ഈക്വൽ ടു 2x ആണ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, വൈക്കും എക്സിനും പകരം നമുക്ക് ഇപ്പം കിട്ടിയ വാല്യൂസ് കൊടുക്കുക അല്ലേ. വൈ കാണുന്നോടത്ത് എന്ത് കൊടുക്കുക, ഇതും കൊടുക്കുക, എക്സ് കാണുന്നോടത്ത് ഈ വാല്യൂ കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്താ കിട്ടുക, സബ്സ്റ്റിറ്റ്യൂട്ടിങ് വി ഗെറ്റ്
വൈ എന്നുള്ളത് മൈനസ് എക്സ് ഡാഷ് പ്ലസ് ടു വൈ ഡാഷ് പ്ലസ് ഫോർ ഇസ് ഈക്വൽ ടു ടു ഇൻറ്റു എക്സ് കാണുന്നിടത്ത് വൺ ബൈ ടു എക്സ് ഡാഷ് മൈനസ് വൺ ബൈ ടു വൈ ഡാഷ് മൈനസ് ത്രീ ബൈ ടു എന്ന് വരും. സോൾവ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡ് അതുപോലെ എഴുതി മൈനസ് എക്സ് ഡാഷ് പ്ലസ് ടു വൈ ഡാഷ് മൈനസ് ഫോർ ഇസ് ഈക്വൽ ടു എക്സ് ഡാഷ് മൈനസ് വൈ ഡാഷ് മൈനസ് ത്രീ. സോൾവ് ചെയ്യുക, വി ഗെറ്റ് ടു എക്സ് ഡാഷ് മൈനസ് ത്രീ വൈ ഡാഷ് പ്ലസ് വൺ ഇസ് ഈക്വൽ ടു സീറോ. അപ്പോൾ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് y ഇസ് ഈക്വൽ ടു ടു എക്സിൻ്റെ ഇമേജ് കാണാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്രേ ഉള്ളൂ, ഈ തന്ന ഇക്വേഷനിൽ എന്ത് ചെയ്യുക, ആ ഡാഷ് ഒഴിവാക്കുക. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്താം, ടു എക്സ് മൈനസ് ത്രീ വൈ പ്ലസ് വൺ ഇസ് ഈക്വൽ ടു സീറോ. ഇതായിരിക്കും നമുക്ക് തന്ന ഇക്വേഷൻ്റെ ഇമേജ്. ദെർഫോർ ടു എക്സ് മൈനസ് ത്രീ വൈ പ്ലസ് വൺ ഇസ് ഈക്വൽ ടു സീറോ ഇസ് ദ ഇമേജ് ഓഫ് y ഇസ് ഈക്വൽ ടു ടു എക്സ് അണ്ടർ ദ ഗിവൻ ട്രാൻസ്ഫർമേഷൻ. ഒരു പ്രോബ്ലം കൂടി നമുക്ക് നോക്കി നോക്കാം. ആൻസർ കിട്ടിയത് എങ്ങനെയാണ് കിട്ടുക, ടു വൈ ഡാഷ് മൈനസ് ത്രീ വൈ ഡാഷ് ടു എക്സ് ഡാഷ് മൈനസ് ത്രീ വൈ ഡാഷ് ഈക്വൽ ടു സെവൻ എന്ന് കിട്ടി. അതിലെ ഡാഷ് ഒഴിവാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ സൊല്യൂഷൻ കിട്ടും. ദെൻ ഫൈൻഡ് ഡിറ്റർമിൻ ദ ഇമേജ് ഓഫ് ത്രീ എക്സ് മൈനസ് വൺ പ്ലസ് ത്രീ എക്സ് മൈനസ് വൈ പ്ലസ് വൺ ഇസ് ഈക്വൽ ടു സീറോ അണ്ടർ ദ അഫൈൻ ട്രാൻസ്ഫർമേഷൻ ടി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു വൺ ബൈ ടു മൈനസ് വൺ ബൈ ടു മൈനസ് വൺ ടു എക്സ് പ്ലസ് മൈനസ് ത്രീ ബൈ ടു കോമ ഫോർ. അപ്പോൾ ഇത് ഏത് രൂപത്തിലാണ്, ദിസ് ഈസ് എക്സ് ഡാഷ് ഇസ് ഈക്വൽ ടു എ എക്സ് പ്ലസ് ബി രൂപത്തിലാണ്. അതായത് ഇതാണ് എ ഇതാണ് ബി. ഓക്കെ, നമ്മൾ കൊടുത്തു ഗിവൺ ടി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു തന്നതുപോലെ എഴുതി വെച്ചു. അപ്പോൾ അതിന് എക്സ് ഡാഷ് ഇസ് ഈക്വൽ ടു എക്സ് പ്ലസ് ബി രൂപത്തിൽ എഴുതാം. എ എന്ന് പറഞ്ഞാൽ വൺ ബൈ ടു മൈനസ് വൺ ബൈ ടു മൈനസ് വൺ ടു ആണ്. ബി ഇസ് ഈക്വൽ ടു ത്രീ മൈനസ് ത്രീ ബൈ ടു ഫോർ ആണ്. ഇനി എന്ത് ചെയ്യാം, ഇക്വേഷൻ വണ്ണിനെ നമുക്ക് മാറ്റിയിട്ട് എങ്ങനെ എഴുതാം, ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാം, എക്സ് ഇസ് ഈക്വൽ ടു എ ഇൻവേഴ്സ് എക്സ് ഡാഷ്. ഇത് പഠിക്കണേ, എക്സ് ഇസ് ഈക്വൽ ടു എ ഇൻവേഴ്സ് എക്സ് ഡാഷ് മൈനസ് എ ഇൻവേഴ്സ് ബി എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ അതങ്ങനെ എഴുതി. ഇനി എന്ത് ചെയ്യുക, അതിൽ നമ്മൾ എക്കും ബിക്കൊക്കെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഇനി എ ഇൻവേഴ്സ് കണ്ടുപിടിക്കണം. അപ്പോൾ എ ഇൻവേഴ്സ് കണ്ടുപിടിക്കാൻ വൺ ബൈ ടു മൈനസ് വൺ ബൈ ടു മൈനസ് വൺ ടു ഓൾ ഇൻവേഴ്സ് ഇസ് ഈക്വൽ ടു അഡ്ജോയിൻറ്റ് എ ബൈ ഡിറ്റർമിൻ്റ് എ. എങ്ങനെ നമ്മൾ കാണുന്നത് പറഞ്ഞു, നമ്മളെങ്ങനെ കണ്ടുപിടിക്കുക, ഈ രണ്ട് എലമെൻറ്റ്സ് ഡയഗണൽ എലമെൻറ്റ്സ് എന്ത് ചെയ്യുക, റിവേഴ്സ് ചെയ്ത്. അപ്പോൾ വൺ ബൈ ടുവിൻ്റെ സ്ഥാനത്ത് ടു എഴുതുക, ടുവിൻ്റെ സ്ഥാനത്ത് വൺ ബൈ ടു എഴുതുക. ഇനി എന്ത് ചെയ്യുക, നേരെ തിരിച്ചുള്ള ഡയഗണലിൽ നമ്മൾ ടേംസിന് എന്ത് കൊടുക്കുക, ഒരു മൈനസ് കൊടുക്കുക. അപ്പോൾ മൈനസ് വൺ ബൈ ടു ഉള്ളത് മൈനസ് മൈനസ് വൺ ബൈ ടു പറഞ്ഞാൽ പ്ലസ് വൺ ബൈ ടു ആവും. മൈനസ് വൺ ഉള്ളത് മൈനസ് മൈനസ് വൺ പ്ലസ് വൺ ആവും. അപ്പോൾ അഡ്ജോയിൻറ്റ് ഓഫ് എ പറഞ്ഞാൽ ടു വൺ ബൈ ടു വൺ വൺ ബൈ ടു എന്ന് കിട്ടി. അതിൻ്റെ ഡിറ്റർമിനൻ്റ് നമുക്ക് വൺ ബൈ ടു എന്ന് കിട്ടും സോൾവ് ചെയ്യുമ്പോൾ. കാരണം വൺ ബൈ ടു ഇൻറ്റു ടു എന്ന് പറഞ്ഞാൽ വൺ മൈനസ് മൈനസ് വൺ ഇൻറ്റു മൈനസ് വൺ ബൈ ടു പറഞ്ഞാൽ പ്ലസ് വൺ ബൈ ടു. അപ്പോൾ വൺ മൈനസ് വൺ ബൈ ടു ദാറ്റ് ഇസ് വൺ ബൈ ടു എന്ന് കിട്ടി. വൺ ബൈ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാറ് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാണ്. അപ്പോൾ ടു ടു ഇൻറ്റു ടു ഫോർ, വൺ ബൈ ടു ഇൻറ്റു ടു വൺ, വൺ ഇൻറ്റു ടു ടു, വൺ ബൈ ടു ഇൻറ്റു ടു ഇസ് ഈക്വൽ ടു വൺ. അപ്പോൾ എ ഇൻവേഴ്സ് നമുക്ക് എന്ത് കിട്ടും, വി ഗെറ്റ് എ ഇൻവേഴ്സ് ഇസ് ഈക്വൽ ടു ഫോർ വൺ ടു വൺ എന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യുക, എ ഇൻവേഴ്സ് ബി കൂടി കിട്ടുക. എന്നാൽ നമുക്ക് ഇതാണ് എ ഇൻവേഴ്സ് ബി, അതുകൂടി കിട്ടിയാൽ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമല്ലോ. അതുകൊണ്ട് എ ഇൻവേഴ്സ് ബി എടുത്തു. എ ഇൻവേഴ്സ് ബി പറഞ്ഞാൽ ഇവിടെ ഒരു ഇൻവേഴ്സിൻ്റെ എ ഇൻവേഴ്സ് അത് എ ഇൻവേഴ്സ് ആണ് ആൻസർ എഴുതിയിരുന്നത് കേട്ടോ. അപ്പോൾ എ ഇൻവേഴ്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട്, അതാണ് ഫോർ വൺ ടു വൺ. അത് എഴുതി ഫോർ വൺ ടു വൺ ഇൻറ്റു ബി മൈനസ് ത്രീ ബൈ ടു ഫോർ മൾട്ടിപ്ലൈ നമുക്ക് ആൻസർ ടു വൺ എന്ന് കിട്ടി. അപ്പോൾ എ ഇൻവേഴ്സും കിട്ടി, എ ഇൻവേഴ്സ് ഇൻറ്റു ബിയും കിട്ടി. അത് നമുക്ക് ഇക്വേഷൻ ടുവിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സോ ഇക്വേഷൻ ടു ബിക്കംസ് എക്സ് വൈ ഇസ് ഈക്വൽ ടു ഫോർ വൺ ടു വൺ, അതായത് അതാണ് എ ഇൻവേഴ്സ് ഇൻറ്റു എക്സ് ഡാഷ് വൈ ഡാഷ് മൈനസ് ടു വൺ കിട്ടി. സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക ഫോർ എക്സ് ഡാഷ് പ്ലസ് വൈ ഡാഷ് ടു എക്സ് ഡാഷ് പ്ലസ് വൈ ഡാഷ് മൈനസ് ടു വൺ കിട്ടി. ചെയ്യുമ്പോൾ എക്സ് വൈ ഇസ് ഈക്വൽ ടു ഫോർ എക്സ് ഡാഷ് പ്ലസ് വൈ ഡാഷ് മൈനസ് ടു ടു എക്സ് ഡാഷ് പ്ലസ് വൈ ഡാഷ് മൈനസ് വൺ. ദെർഫോർ ഇക്വേറ്റിംഗ് അല്ലേ. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റോ, വൈ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് റോ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും, x is equal to 4x dash plus y dash minus 2 ഉം y is equal to 2x dash plus y dash minus 1 ഉം കിട്ടി. ഇനി നമുക്ക് തന്ന ലൈനിൻ്റെ ഇക്വേഷൻ, ഇതുവരെ നമുക്ക് തന്ന ലൈൻ ഉപയോഗിക്കുന്നില്ല, ആ ട്രാൻസ്ഫർമേഷൻ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇനി തന്ന ലൈൻ എടുക്കുക.
ത്രീ എക്സ് മൈനസ് വൈ പ്ലസ് വൺ സീക്വൽ ടു സീറോ. ഇതിൽ എക്സിനും വൈക്കും വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ കിട്ടിയ എക്സിനും വൈക്കും വാല്യൂ കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? വി ഹാവ് ത്രീ എക്സ് മൈനസ് വൈ പ്ലസ് വൺ ഇസ് ഈക്വൽ ടു സീറോ സീക്വൽ ടു ത്രീ ഇൻറ്റു എക്സ് കാണുന്നിടത്ത് എന്ത് കൊടുക്കാം? എക്സിന് കിട്ടിയ വാല്യൂ, എക്സിന് കിട്ടിയ വാല്യൂ എന്താണ്? ഫോർ എക്സ് ഡാഷ് പ്ലസ് വൈ ഡാഷ് മൈനസ് ടു അത് കൊടുക്കുക. ഫോർ എക്സ് ഡാഷ് പ്ലസ് വൈ ഡാഷ് മൈനസ് ടു മൈനസ് വൈക്ക് വരും ടു എക്സ് ഡാഷ് പ്ലസ് വൈ ഡാഷ് മൈനസ് വൺ പ്ലസ് വൺ ഇസ് ഈക്വൽ ടു സീറോ എന്ന് കിട്ടും. സോൾവ് ചെയ്യുമ്പോൾ ത്രീ ഇൻറ്റു ഫോർ ട്വൽവ് എക്സ് ഡാഷ് പ്ലസ് ത്രീ ഇൻറ്റു വൈ ഡാഷ് ത്രീ വൈ ഡാഷ് പ്ലസ് ത്രീ ഇൻറ്റു മൈനസ് ടു മൈനസ് സിക്സ് മൈനസ് ടു എക്സ് ഡാഷ് മൈനസ് വൈ ഡാഷ് മൈനസ് മൈനസ് വൺ പ്ലസ് വൺ പ്ലസ് വൺ ഇസ് ഈക്വൽ ടു സീറോ എന്ന് കിട്ടും. സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക ടെൻ എക്സ് ഡാഷ് പ്ലസ് ടു വൈ ഡാഷ് മൈനസ് ഫോർ ഇസ് ഈക്വൽ ടു സീറോ. അതിന് നമുക്ക് സോൾവ് ചെയ്യുമ്പോൾ ടു പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ടു ഇൻറ്റു ഫൈവ് എക്സ് ഡാഷ് പ്ലസ് വൈ ഡാഷ് മൈനസ് ടു സീക്വൽ ടു സീറോ, ദാറ്റ് ഈസ് ഫൈവ് എക്സ് ഡാഷ് പ്ലസ് വൈ ഡാഷ് മൈനസ് ടു സീക്വൽ ടു സീറോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയത്. ഇതിൽ നിന്ന് ഇമേജ് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? എക്സ് ഡാഷിന് പകരം എക്സ് കൊടുക്കുക, വൈ ഡാഷിന് പകരം വൈ കൊടുക്കുക. സോ വി ഗെറ്റ് ഫൈവ് എക്സ് പ്ലസ് വൈ മൈനസ് ടു സീക്വൽ ടു സീറോ ഇസ് ദ ഇമേജ് ഓഫ് ദ ലൈൻ ത്രീ എക്സ് മൈനസ് വൈ പ്ലസ് വൺ ഇസ് ഈക്വൽ ടു സീറോ. അപ്പോൾ നമുക്കറിയാം ഫൈവ് എക്സ് പ്ലസ് വൈ മൈനസ് ടു സീക്വൽ ടു സീറോ അല്ലേ. ഫൈവ് എക്സ് പ്ലസ് വൈ മൈനസ് ടു സീക്വൽ ടു സീറോ എന്നുള്ളത് എന്തിൻ്റെ ഇക്വേഷനാണ്? ഇറ്റ്സ് ഇക്വേഷൻ ഓഫ് ദ സ്ട്രൈറ്റ് ലൈൻ. നമ്മൾ പഠിച്ചിട്ടുണ്ട് അഫൈൻ ട്രാൻസ്ഫർമേഷൻ, ഒരു സ്ട്രൈറ്റ് ലൈനിനെ സ്ട്രൈറ്റ് ലൈനിലേക്കാണ് മാപ്പ് ചെയ്യുക. കിട്ടി. അപ്പം ഇങ്ങനെയാണ് ആൻസർ കണ്ടുപിടിക്കുക. ഒരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്, ഇത് നിങ്ങൾ വർക്കായിട്ട് ചെയ്യേണ്ടതാണ്. ഡിറ്റർമിൻ ദ ഇമേജ് ഓഫ് ദ സർക്കിൾ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഈക്വൽ ടു വൺ അണ്ടർ ദ ട്രാൻസ്ഫർമേഷൻ എ സി ഈക്വൽ ടു വൺ ബൈ ടു മൈനസ് വൺ ബൈ ടു മൈനസ് വൺ ടു എക്സ് പ്ലസ് മൈനസ് വൺ ബൈ ടു ഫോർ. അപ്പോൾ ഇവിടെ ഇതെന്താണ്? ദിസ് ഇസ് എ ആൻഡ് ദിസ് ഇസ് ബി. ഇനി എന്ത് ചെയ്യുക? നമ്മൾ എക്സ് ഇസ് ഈക്വൽ ടു എ ഇൻവേഴ്സ് എക്സ് ഡാഷ് മൈനസ് എ ഇൻവേഴ്സ് ബി വെച്ചിട്ട് എന്ത് ചെയ്യുക? എക്സിൻ്റെയും വൈയുടെയും വില കണ്ടുപിടിക്കുക. ആ എക്സിൻ്റെയും വൈയുടെയും വില ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാതിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് കിട്ടുക എക്സ് എക്സിൻ്റെ സ്ക്വയർ, ഇത് ഈ വാല്യൂൻ്റെ സ്ക്വയർ കിട്ടും, വൈയുടെ വില സ്ക്വയർ കിട്ടും. അത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണോ അതാണ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് വൺ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഈക്വൽ ടു വൺ എന്ന കർവിൻ്റെ സർക്കിളിൻ്റെ ഇമേജ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇതൊന്ന് സോൾവ് ചെയ്യാം കേട്ടോ.